ഈ അടുത്ത് ഒരാൾ എന്നെ ടെലിഫോൺ ചെയ്തു, ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഉസ്താദേ ഞങ്ങള് അയാൾ പറഞ്ഞേ പറയാണ് ഈ ബാർബറുടെ ജോലി എടുക്കുന്ന ആളാണ്, അയാൾ പറയാം ഞങ്ങളെ വല്ലാതെ നിസ്സാരപ്പെടുത്തുന്നു മുസ്ലിം സമുദായത്തിൽ കുറച്ച് ആളുകൾ പറയാം. ഞാൻ പറഞ്ഞു നിങ്ങളെ നിസ്സാരപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവർക്ക് ഇസ്ലാമിനെ പറ്റി അറിയില്ല, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരാളെ നിസ്സാരപ്പെടുത്ത അങ്ങനെ ഒരു വിഷയില്ല ഇസ്ലാമിൽ. ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, ഒരു സമൂഹവും വേറൊരു സമൂഹത്തെ പരിഹസിക്കാനോ നിന്ദിക്കാനോ നിസ്സാരപ്പെടുത്താനോ പാടില്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. എല്ലാവരും കുല്ലുക്കും മിൻ ആദം വാദം മിൻ തുറാബ്, നിങ്ങളെല്ലാവരും ആദം അലൈഹിസ്സലാമിന്റെ മക്കളാണ്. വാദം മിൻ തുറാബ്, ആദം നബി അലൈഹിസ്സലാം മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ആളാണ്. എല്ലാവരും ഒരു ബാപ്പാന്റെ ഉമ്മാന്റെ മക്കളാണ്. അതല്ലേ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വഉൻസാ, ഒരു ബാപ്പയുമ്മയുടെ മക്കളാണ് നിങ്ങളെല്ലാവരും. അപ്പൊ പിന്നെ നിങ്ങൾ ചോദിക്കും തറവാട്ടുകാരെന്നെല്ലാം പറയലില്ലേ, അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം പലർക്കും തിരിഞ്ഞില്ല. എന്താ അതിന്റെ അർത്ഥം? നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സംസ്കാര സമ്പന്നരായി നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടുള്ള ഒരു കുടുംബത്തിൽ ഒരാൾ ജനിച്ചാൽ അയാളെ പറ്റി പറയും അയാൾ തറവാട്ടുകാരാണ്. അങ്ങനെ നല്ല കാര്യം ചെയ്യുന്ന നല്ലത് ചെയ്യുന്ന ആളുകളെ കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്, അതാണ് തറവാട്ടുകാരൻ. നേരെ മറിച്ച് നല്ല കുടുംബത്തിൽ ഒരുത്തൻ ജനിച്ചു, എന്നിട്ടോ നമുക്ക് കള്ളത്തരങ്ങ് ഇങ്ങനെ പറയാ, കള്ളു ഇങ്ങനെ കുടിക്കുക, നിസ്കരിക്കുകയില്ല, ബിസിനസ് ഭയങ്കര ബിസിനസ്, എത്ര കോടികൾ സമ്പാദിച്ചു, പക്ഷേ സക്കാത്ത് കൊടുക്കൂല, സക്കാത്ത് കൊടുക്കൂല. ഇവൻ നല്ല തറവാട്ടുകാരാന്ന് പറഞ്ഞാൽ നമുക്ക് പെങ്കട്ട് കൊണ്ടുപോകാൻ പറ്റും എന്റെ അടുത്ത്? ഇവൻ കള്ളുടിയനാണ്, ഇവൻ വ്യഭിചാരിയാണ്, ഇവൻ സക്കാത്ത് കൊടുക്കാത്തവനാണ്, നിസ്കരിക്കാത്തവൻ, പിന്നെ ഓനിക്ക് എന്ത് തറവാടിത്തള്ളത്? തറവാടിത്തുണ്ടെങ്കിലും കൃത്യമായി നിസ്കരിക്കണം, മുസ്ലിമാണോ നിസ്കരിക്കണം, തറവാടിത്തമുണ്ടെങ്കിൽ അവൻ കള്ളുകൂടി നിർത്തണം. കള്ളു കുടിക്കാതെ തറവാടിത്തല്ല, തറവാടിത്തത്തിന്റെ എതിര, വ്യഭിചാരം നടത്ത, പിന്നെ എന്ത് തറവാടിത്തോളം വ്യഭിചാരത്തിന്, അവൻ കല്യാണം കഴിക്കാതെ വേറൊരു പെണ്ണിന്റെ അടുത്ത് പോകും. അപ്പൊ തറവാടിത്തം തന്നെ ഒരു സംഗതി ഉണ്ട്, അതെന്താ? നല്ല നിലക്ക് ജീവിക്കുക. അങ്ങനെ നല്ല നിലക്ക് ജീവിച്ച ഒരു ഫാമിലിയിൽ ഒരുത്തൻ ജനിച്ചാൽ അവനെ സംബന്ധിച്ച് പറയുന്നതാണ് തറവാടിത്തമുള്ള. നേരെ മറിച്ചുള്ള എല്ലാ തെമ്മാടിത്തവും ചെയ്തിട്ട് ചിലരുണ്ട് അങ്ങനെ, കള്ളു കുടിച്ചാലും കുഴപ്പമില്ല, സക്കാത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നിസ്കരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇതൊന്നും കുഴപ്പമില്ല. അയാളെ ജോലി എന്താ? ജോലി ടൈലറാ, അല്ലെ ജോലി എന്താണ്, വേറെ എന്തോ, അത് തീരെ പറ്റൂല. കള്ളു കുടിച്ച മുതലാളിയാണോ? ഒരു കുഴപ്പമില്ല, എനിക്ക് മനസ്സിലായി ഇത് എവിടുന്ന വന്ന്. സുബ്ഹാനല്ലാഹ്, പഴയ കാലത്ത് പറയുമായിരുന്നു ഈ പിന്നെ എന്തുണ്ടല്ലോ, എന്താണ് വർഷനെ, സുന്നത്ത് കർമ്മം നടത്തിയാലും വളരെ നിന്ദിക്കുന്നൊരു കാലമുണ്ട്. ഇപ്പൊ സുന്നത്ത് കർമ്മം നടത്തുന്നാരാ? വലിയ കുടുംബത്തിൽ ജനിച്ച ഡോക്ടർമാര്, അവരായി ഒക്കെ ഒരു പ്രശ്നമില്ല. എന്താ ഓപ്പറേഷൻ തിയേറ്റർ എന്നാണ് മറ്റേ അകത്ത് ഈ പത്തായത്തോട് ചാരി നിന്നിട്ടാണ്, ഇപ്പോഴത്തെ പത്തായത്തോട് ചാരി നിന്നിട്ടാണ് സംഗതി രണ്ടും ഒന്നു തന്നെയാണ്. അപ്പൊ ഡോക്ടറാകുമ്പോ പ്രശ്നമൊന്നുമില്ല, ഇവരാകുമ്പോൾ ഭയങ്കര പ്രശ്നം. ഇങ്ങനെ ഇത്രയും ചിന്തിക്കാത്ത ചില ആളുകളാണ് മറ്റുള്ളവരെ നിസ്സാരപ്പെടുത്തുന്നത്. ഒരാളെയും ഒരു ജോലിയുടെ പേരിൽ നിസ്സാരപ്പെടുത്താൻ പാടില്ല, കാരണം എല്ലാ ജോലി എടുക്കുന്നവരും ഇസ്ലാമിൽ ഉണ്ടാകണം എന്നാണ്. ബാർബർമാർ ഇസ്ലാമിൽ ഉണ്ടാകണം, ഇല്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരോ? എല്ലാവരും കുറ്റക്കാരും. ഇപ്പൊ തന്നെ നമ്മൾ പറയും ഹജ്ജിന് പോയി, ഹജ്ജിന് പോയിട്ട് വരുമ്പോ മുടികളയണ്ടേ? ഒറ്റ ബാർബറുമില്ല, എങ്ങനെയാ മുടികളയാ? ബാർബറും ഉണ്ടാകണം, എല്ലാരും ഉണ്ടാകണം. ഒരു ബാർബറയും നിസ്സാരപ്പെടുത്താൻ പാടില്ല, ഒരു ജോലി എടുക്കുന്ന അങ്ങനെ ആരും നിസ്സാരപ്പെടുത്താം. അള്ളാഹുന്റെ അടുക്കല് ബഹുമാനമുള്ളവൻ ഏറ്റവും തഖ്വയുള്ളവനാണ്. അള്ളാഹ കൽപ്പിച്ചതുപോലെ ജീവിക്കുക, അള്ളാഹ വിരോധിച്ചതൊക്കെ എടുക്കുക, അള്ളാഹുത്തവരെ കൽപ്പിച്ചതുപോലെ എടുക്കുക, അള്ളാഹ വിരോധിച്ചു ഒഴിവാക്കുക, കിബറും അസൂയയും അഹങ്കാരവും അഹംഭാവവും ഇല്ലാതെ നല്ല മനസ്സോടെ, അതാണ് മുത്തഖീങ്ങൾ. ഈ മുത്തഖീങ്ങൾ ഏറ്റവും കൂടുതൽ തഖ്വയുള്ളവർക്കാണ് അള്ളാഹുവിങ്കൽ സ്ഥാനം. ജനങ്ങളുടെ ഇടയിൽ എന്തോ സ്ഥാനം കണ്ടുകൊണ്ട് കാര്യാവൂല, അതുകൊണ്ട് തഖ്വയാണ് വേണ്ടത്. ബാർബർമാരുടെ കൂട്ടത്തിൽ ഔലിയാക്കളായ എത്രയോ ആളുകളുണ്ട്, വേറെ ജോലി എടുക്കുന്നവരുടെ എത്രയോ ഔലിയാക്കളുണ്ട്, വലിയ വലിയ മഹാന്മാരുണ്ട്. നമുക്ക് കാര്യം മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല, അതുകൊണ്ട് ആരെയും നിസ്സാരപ്പെടുത്താൻ പാടില്ല, ആരെയും ഒരു ജോലി എടുക്കുന്നതിന് നിസ്സാരപ്പെടുത്താൻ പാടില്ല. ഇസ്ലാം ഒരാളെയും നിസ്സാരപ്പെടുത്തുന്നതിന് അനുകൂലമല്ല. അതേ സമയത്ത് യോജിപ്പുന്ന സംഗതി ഉണ്ട്. ഉദാഹരണം പറഞ്ഞാല് ഒരു ഒരു തങ്ങളെ മോൾക്ക് ഒരു തങ്ങളായ ഒരു ഭർത്താവ് കൂടുതൽ യോജിപ്പാണ്, അത് നമ്മളെപ്പോലത്തെ ഒരാൾ യോജിപ്പ് കുറവ് തന്നെയാണ്. അതിന്റെ അർത്ഥം തങ്ങളല്ലാത്തവരൊക്കെ മോശമാണ് എന്നല്ല, തങ്ങളെ മകൾക്ക് തങ്ങളാകുമ്പോ കൂടുതൽ യോജിപ്പുണ്ട്, അതിന്റെ കഫാത്ത് യോജിപ്പുണ്ട്.
വലിയൊരു ബിസിനസ്സുകാരൻ. ആ ബിസിനസ്സുകാരനായ ഒരാൾക്ക് ഒരു കഴിവില്ലാത്ത ഒരു യാചകനെ കൊണ്ടുപോയിട്ട് പുതിയാപ്പിളിയാക്കി, ആ യോജിപ്പ് കുറവ് തന്നെയാണ്, യോജിപ്പ് കുറവ് തന്നെയാണ്. അത് യോജിപ്പ്, അതിന്റെ അർത്ഥം ഈ യാചകൻ മോശക്കാരനാണെന്ന്. ഈ യാചകൻ ഒരുപക്ഷെ അള്ളാന്റെ ഔലിയാക്കൾപ്പെട്ട ആളായിരിക്കും, അയാളെ നിസ്സാരപ്പെടുത്താൻ പാടില്ല. നിസ്സാരപ്പെടുത്തുക എന്ന വിഷയം മറ്റൊന്നാണ്, യോജിപ്പ് അത് ഓരോന്നിനും ഓരോ യോജിപ്പുണ്ട്, യോജിപ്പ് എന്ന് പറയുന്ന കാര്യം മറ്റൊന്നാണ്. ഇത് മനസ്സിലാക്കാതെ ചിലപ്പോൾ കഫാഅത്തിന്റെ ചില വിഷയങ്ങൾ കിതാബിൽ കണ്ടിട്ട് വിവരമില്ലാതെ വിവരക്കേട് വിളമ്പുന്ന ചില ആൾക്കാരുണ്ട്. അവരിൽ നിന്നുണ്ടാകുന്ന ചില കുഴപ്പങ്ങൾ അത് സമുദായത്തെ ധ്രുവീകരിക്കും, സമുദായത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കും, ചില ജോലി എടുക്കുന്ന ആളുകളെ ഈമാൻ തെറ്റിപ്പോകാൻ വരെ അത് കാരണമാകും. അതുകൊണ്ടങ്ങനെ ആരും ആരെയും നിസ്സാരപ്പെടുത്താൻ പാടില്ല. ലാ യസ്ഹർ ഖൗമുൻ മിൻ ഖൗമി, ഒരാൾ എന്നോട് ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, ലാ യസ്ഹർ ഖൗമുൻ മിൻ ഖൗമിൻ, ഒരാളും ആരെയും നിസ്സാരപ്പെടുത്താനും നിന്ദിക്കാനും പാടില്ല. അതാണ് ഇസ്ലാം. എല്ലാവരും പരസ്പരം സ്നേഹിക്കുക.